Piare Becho, Sako, Namaskar. Can you ask here? Amadaka Padicharino? Or Manda? Yadhana Katu Padichu, Pine, Sambashna, Padichu. Sambashna, Aragatamulayano? Kinking game beach fua? Aragatamulayano? Ah, T.K. Mina or Nurman? Meaning, Nurman and Pudula, Sambashna Mai. And then they get out some much of the road of Parnell. His reshape of what he's doing, but in the reshaping of which I am the Parnell. Would more her care, Genmadinke? Barry me. Would more her care, Genmadinke? Barry me, what she's doing. Would more the Genmadinke thing which I do? I will Parnell. From some much of the road of the one of us like he lay. A lovely some much of Mukilidio. Will move on the name for Sulaka, anybody can day? Panasan Gayanile, part of the Padanama, they painted the Guga. Either Wamada Padium, Ningle, Vaiki, you say, why the very Vaiki matter? The Vaiki in the Nana, Pashe, Ningada, Pustaka, Vindadu, the teacher, Vaiki the Riana, Ningle, teacher, no, Oppo, no, and not Oppo, Ningle, Vaika. Who will move her car, Jenmani? Will move her day? Jenmani. Jenmani, where do you want the teacher to partner and I don't know? Varshigard and Cornell and then? Jenmani. Well, we will move her car, Jenmani, like a tiny little Sandosh Sahini. Sandosh Sahini, will move her car, Jenmani. Teacher, why is it a day? Chalgo may Kisha. Mina ke karke vegi chemi. Gulmohar ke ped ke niche ek deri vichi hai. Deri par safed chadar hai. Ek or khane peene ki cheeze ready hai. Nirmal, Chamba, Kulwant, Pushpa, Naseebanu aur Sheera baatein karti chali aa rahi hai. Sabke haathon mein upahar hai. Meena dikhao. तो बहु गुलमोहर कहाँ है? नरमल बोली, आओ आओ, इन्हें देखो, मीना ने बगीचे में उन्हें गुलमोहर का वृक्ष दिखाया, कोमल कोमल पत्तियों वाला एक सुंदर वृक्ष, पत्तियों के बीच में से लाल और केसरिया रंग के सुंदर फूल छांक रहे थे। मानो मीना की सहेलियों को देखकर धीमे धीमे मुस्करा रहे हो धीमे धीमे मुस्करा रहे हो इन टीचर और राशन वाई चलो पर निकल अंडे पूरा वाई चंद न्यान विश्वसी किन्हों इधर एक पुस्तक दे एक श्रद्धिच नोबुगा पुस्तक इलाह दे टीचर वारे इन तो गेट श्रद्धिच दिखेगा चाकू मई की शाम Pagi nere, mina ke karke begi cemi mina de, karke begi cemi vidle undo otatil. Gulmo karke pedke niche ek dehi bici ke, dehi per safed chadar ke. Abade marathi de chutle ayi, uru parivadani ke bici. Adh dehi per safed chadar ke, vella, vella, pada pula le bici. Pangiya ke uru teri ana. एक और खाने पीने की चीज़ है रेडी है अंजे सामी बताए तो कुड़ियाँ न तिन्याँ न के उल्ला साधने गलो अपडे खरीदी टोटल नरमल चंबा कुलवंद पुष्पा नसीबानु और शीला बाते करती चली आ रही है नरमल अम्मीने डे कुटगर आया नरमले चंबा कुलवंद पुष्पा नसीबानु और शीला Bate Gati, Chari, Arigi, or any other carrying like a parnuta, meaning not on the Vigiana. Sake Hatomi, Upaha, the Ladin, Dunder, Paramo. Then of the Lakail, Upaha, Upaha, and after the Maria was some manum. Eliavade, Hail in Dunder, Pulmoga, the Genma, the Nathina, Eddie, every one of the Kiana, Upon, Adina, the Samanum Mandana, and the Nikina. Mina, the cow, although a good mover, Kakamke. Nirmalne, Nirmal boli. Meena dikhao, Meena dikhao, Meena noku. Oh, Gulmohar kahan hai? Dikhao, to. Oh, Gulmohar kahan hai?
മീന നിങ്ങളുടെ കുഞ്ഞിന്റെ ഗുരുമോഹർക്കാവയുടെ കഥാമുകേ എവിടെയാണ്? നിർമ്മൽ പോലി. ആരാ ചോദിച്ചത്? നിർമ്മൽ പോലി. നിർമ്മൽ ചോദിച്ചു. ആവോ ആവോ. അപ്പൊ ആര് പറഞ്ഞു? മീന പറഞ്ഞു, ആവോ ആവോ ഇത് ദേഖോ, ആവോ ആവോ ഇത് ദേഖോ. മീനാനിയെ ബഗീച്ചേനെ വലിയ ഗുരുമോഹർ കാ വൃക്ഷിക്കായ മീന എന്ത് ചെയ്തു? പൂന്തോട്ടത്തില് അവളുടെ ഗുരുമോഹർക്കാ പേട് അവരെല്ലാം കാണിച്ചു കൊടുത്തു. കോമൾ കോമൾ പത്തിയോ കാലേക്ക് സുന്ദര വൃക്ഷം, നല്ല കോമളമായ ഇലകളോടുകൂടിയ നല്ല സുന്ദരമായ ഒരു വൃക്ഷം. പത്തിയോന്റെ ബീച്ച് മീസേ ലാലൂർ കേസരിയാരങ്ങൾക്ക് സുന്ദർപൂർ എന്ന് വെച്ചാൽ ഇലകളുടെ ഇടയിലൂടെ ലാല്, ലാലെന്ന് വെച്ചാൽ ചുവപ്പ്, കേസരി എന്ന് വെച്ചാൽ കുങ്കുമ നിറം, കുങ്കുമ നിറത്തിലുള്ള സുന്ദരമായ പൂല് ചാങ്ങിരകേതേ ഒളിഞ്ഞു നോക്കുന്നതായിട്ട് അവർക്ക് തോന്നി. മാനോ മീനാക്കി സഹേലിയോങ്കോ ദേക്കർ തീമേ തീമേ മുസ്കരാരകേഹോ. മാനോ മീനാക്കി സഹേലിയോങ്കോ ദേക്കർ അവർ മീനയുടെ കൂട്ടുകാരെ നോക്കി മുസ്കരാരകേഹോ പുഞ്ചിരിക്കുന്നതായി അവർക്ക് തോന്നി. എല്ലാവരും ഒന്നുകൂടി ശ്രദ്ധിച്ചിരിക്കുക. ചകമേ കീശാം മീനാക്കേ കർക്കേ ബഗീച്ചേമേ ഗുൽമോഹർക്കേ പേടിക്കേ നീച്ചേ ഏക് ദരി വിചിഹേ ദരി പർ സഫേദ് ചാദർഹേ ഏക് ഓർ ഖാനിയെ പീനീ കീ ചീസേ രഹി ഹേ. നിർമ്മൽ ചമ്പ കുൽവന്ത് പുഷ്പ നസീംബാനു ഓർ ഷീല ബാത്തേ കർത്തി ചനി ആ രഹി ഹേ സബക്കേ ഹാത്തോ മേ ഉപഹാർ ഹേ. മീന ദിഖാവോ തോ ഒക ഗുരുമോഹർ കഹാം ഹേ. നിർമ്മൽ ബോലി, ആവോ ആവോ ഇത് ദേഖോ. മീനാനെ ബഗീച്ചേമേ ഉനി ഗുൽമോഹർക്കാ വൃക്ഷിക്കായ കോമൾ കോമൾ പത്തിയോ വാലായക്ക് സുന്ദർ വൃക്ഷ പത്തിയോകെ വിചിമീസേ ലാലോർ കേസരിയാരങ്കേ സുന്ദർ പൂല് ചാങ്ങിരകേതേ. മാനോ മീനാക്കി സഹേലിയോകോ തേക്കുക്കർ തീമേ തീമേ മുസ്കര രഹേ. ഇപ്പം നമ്മൾ ഗുൽമോഹറിന്റെ പേടിനെ കുറിച്ച് പറഞ്ഞു. അപ്പം ഗുൽമോഹറിന്റെ വീടിനകത്ത് തന്നെ നമ്മൾ ആ പാരഗ്രാഫിൽ ആവോ ആവോ ഇത് ദേക്കോ മീനാനി ബഗീച്ചേമേനി ഗുൽമോഹർക്ക് ആ വൃക്ഷിക്ക. അപ്പൊ ആ വൃക്ഷങ്ങൾ കാണിച്ചപ്പോൾ അതിനകത്ത് ആ അതിനെ കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്? കോമൾ കോമൾ പത്തിയോമാല സുന്ദർ വൃക്ഷ പത്തിയോകെ ബീച്ച് മീൻസ് ലാലോ കേസരിയാരങ്ങേ സുന്ദർ പൂ ചാങ്ങിരകേതി. ഇപ്പം എന്താണ്? എന്നിട്ട് മനോ മീനാക്കി സഹേലിയോ അവരെ നോക്കി എന്ത് ചെയ്യുന്നതായിട്ടൊക്കെ തോന്നി? പുഞ്ചിരിക്കുന്നതായിട്ട് തോന്നി. മുസ്കരാരകേന്ന് വെച്ചാൽ പുഞ്ചിരിക്കുന്നതായിട്ട് തോന്നി. അപ്പൊ ഈ പാരഗ്രാഫില് ഈസ് കണ്ടുമേ ഇതിനകത്ത് നമ്മൾ എന്തിനെയൊക്കെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? പത്തി വൃക്ഷ ഇതിന്റെ വിശേഷണ ശബ്ദം, പത്തി വൃക്ഷ ഫൂല് ചാദർ ഇതിന്റെയൊക്കെ വിശേഷണ ബദാനെ വാലെ ശബ്ദത്തിനെയൊക്കെ വിശേഷിപ്പിച്ചിരിക്കുന്ന ശബ്ദങ്ങൾ ഏതൊക്കെയാണ്, വിശേഷണ ശബ്ദങ്ങൾ ഏതൊക്കെയാണെന്നാണ് ടീച്ചർ പറയാൻ പോകുന്നത്. ഇത് ഞാൻ ഇത് നിങ്ങൾ എഴുതിയെടുക്കണം. എല്ലാവരും ടീച്ചർ ഇവിടെ എഴുതിയിട്ടുണ്ട്, എല്ലാവരും എഴുതിയെടുക്കണം. ടീച്ചറെ വിശേഷം ശബ്ദങ്ങൾ ഒന്നുകൂടി പറയട്ടെ. ഇപ്പൊ നമ്മൾ ആ പഠിച്ച പാരഗ്രാഫിലെയാണ് ഈസ് കണ്ടുമേ പത്തി വൃക്ഷ ഫൂല് ചാദർ ആദിക്ക് വിശേഷത ബത്താനിയവാലെ ശബ്ദ യാക്യാഹേ. ഇതൊക്കെയാണ് കോമൾ പത്തി, സുന്ദർ വൃക്ഷ, ലാൽ രംഗ്, കേസരിയ രംഗ്, സുന്ദർ ഫൂല്, സഫേദ് ചാദർ. കോമൾ പത്തി, സുന്ദർ വൃക്ഷ, ലാൽ രംഗ്, കേസരിയ രംഗ്, സുന്ദർ ഫൂല്, സഫേദ് ചാദർ. ഇനി മീനയുടെ കൂട്ടുകാരെല്ലാം മീനയുടെ വീട്ടിൽ എത്തിച്ചേരുന്ന ഭാഗമാണ്. മീനാക്കി സഹേലിയ ഉസ്കേ ഖർ പഹുഞ്ചി. അപ്പം മീനയുടെ കൂട്ടുകാരെല്ലാം മീനയുടെ വീട്ടിൽ എത്തിച്ചേർന്നു. അപ്പോൾ അവർ കണ്ടത് ബഗീച്ചേക്ക് സാമ്നേ ഏക് പോസ്റ്റർ ലഗായത, പൂന്തോട്ടത്തിന്റെ സമീപത്തായിട്ട് ഒരു പോസ്റ്റർ കണ്ടു. അപ്പൊ എന്തിന്റെ പോസ്റ്റർ ആയിരിക്കും അത്? വലോ പിതാവോ എന്തിന്റെ പോസ്റ്റർ ആയിരിക്കും? ആ ടി ഹേ എന്തിന്റെയാണ്? ഗുൽമോഹർക്കെ വർഷകാട് സംബന്ധി പോസ്റ്റർ. വർഷകാടിന്റെ വേറെ അർത്ഥം എന്താണ് ടീച്ചർ പറഞ്ഞത്? ജന്മദിൻ, ഗുൽമോഹറിന്റെ ജന്മദിനത്തിനെ കുറിച്ചുള്ള പോസ്റ്ററാണ് അവിടെ കണ്ടത്. ഇപ്പൊ പോസ്റ്റർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എല്ലാവരും തയ്യാറാക്കിയിട്ടുള്ളതല്ലേ? പോസ്റ്ററിനെ കുറിച്ച് നമുക്കറിയാമല്ലോ പോസ്റ്റർ എങ്ങനെ എഴുതണ്ടേന്നും അതിന് സ്ഥാന താരിഖ് പിന്നെ ആകർഷക് ഇതെല്ലാം ഉണ്ടായിരിക്കണമെന്ന് അറിയാമല്ലോ. ഇപ്പൊ നമ്മുടെ നമ്മൾ കത്തിനകത്ത് കത്ത് അയച്ചില്ലായിരുന്നു മീന നിർമ്മലിനെ.
കത്തിലെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ പോസ്റ്റർ തയ്യാറാക്കാനുള്ള എല്ലാ കാര്യങ്ങളും കത്തിലുണ്ട്. അതുകൂടി നോക്കി നിങ്ങൾക്ക് പോസ്റ്റർ തയ്യാറാക്കാം. അതുകൂടാതെ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടുന്നത് എന്നുള്ള കാര്യം കൂടി ടീച്ചർ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും വൈകി രൂപസേ പോസ്റ്റർ തയ്യാറാക്കി എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോസ്റ്റർ തയ്യാറാക്കണം. നല്ല ആകർഷണം ഉണ്ടായിരിക്കണം. അപ്പൊ പോസ്റ്റർ തയ്യാറാക്കാൻ എന്തൊക്കെയാ വേണ്ടതെന്ന് ടീച്ചർ ഒന്ന് പറഞ്ഞു തരട്ടെ. ഗുൽമോഹർക്ക് വർഷകാഡ്സിനെ സംബന്ധിച്ച് ഗുൽമോഹറിന്റെ വർഷകാഡിനെ കുറിച്ചുള്ളതായിരിക്കണം. വർഷകാഡ് എന്ന് വെച്ചാൽ ജന്മദിനത്തിനെ കുറിച്ചുള്ളതായിരിക്കണം. സ്ഥാൻ താരീഖ് സമയം, സ്ഥാൻ സ്ഥലം, താരീഖ് തീയതി, സമയം നമ്മൾ എപ്പോഴും എഴുതുന്നതെന്ന് വെച്ചാൽ ആ സമയം, ആദിക ഉല്ലേഖകൾ ഇവയെല്ലാം ഉണ്ടായിരിക്കണം. വർണ്ണോങ്ക ആകാർക്കി വിവിധത, രംഗോങ്ക പ്രയോഗ ചിത്രോ ചിത്രേമാൻ ആദിക്ക് സൃജനാത്മക ഏവം ആകർഷക വനായകെ എന്നുവെച്ചാൽ പലതരത്തിലുള്ള ക്രയോൺസും ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഇങ്ങനെ ആകർഷകമായി വേണം പോസ്റ്റർ തയ്യാറാക്കാൻ. അപ്പൊ എല്ലാവരും പോസ്റ്റർ തയ്യാറാക്കുമല്ലോ. നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ ജൂൺ 5 പരിസ്ഥിതി ദിനം, അത് കഴിഞ്ഞു പോയി എന്നാലും നമുക്ക് അതിനെക്കുറിച്ച് പോസ്റ്റർ തയ്യാറാക്കാം. അപ്പൊ ഇതുപോലെ വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പോസ്റ്ററാണ്. അപ്പം നമ്മുടെ പുസ്തകത്തിലുണ്ട് അതിനെക്കുറിച്ച്. ജൂൺ 5 വിശ്വ പര്യവരൻ ദിവസം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സമാനമായ ഇതേ രീതിയിലുള്ള പോസ്റ്റർ അല്ല, പോസ്റ്റർ നമ്മൾ രണ്ട് രീതിയിലുണ്ടല്ലോ. നമുക്ക് പിന്നെ സന്ദേശവാക്യങ്ങൾ എഴുതുന്ന പോസ്റ്ററുമുണ്ട്, മറ്റേ അല്ല നമ്മൾ ഉദ്ഘാടനം പോലെയുള്ള പോസ്റ്ററുകളും ഉണ്ട്. അപ്പൊ ഇത് സന്ദേശവാക്യം എഴുതുന്ന പോസ്റ്ററാണ് നമ്മുടെ ജൂൺ 5 പര്യവരൻ ദിവസത്തിനെ കുറിച്ച്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ നമ്മുടെ വൃക്ഷങ്ങളെ പരിപാലിക്കുന്നതിനെ കുറിച്ച്, നിങ്ങൾ 6ാം ക്ലാസ്സിലേക്ക് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചുള്ള പോസ്റ്റർ നമ്മൾ 6ാം ക്ലാസ്സിൽ എഴുതിയിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ പേടിനെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചും പേട് വൃക്ഷങ്ങൾ നടുന്നതിനെ കുറിച്ചും ഒക്കെയുള്ള സന്ദേശവാക്യങ്ങളും കൂടി എഴുതി ചേർത്ത് ഇതിന്റെ കൂടെ തന്നെ ഒരു പോസ്റ്റർ കൂടി നിങ്ങൾക്ക് തയ്യാറാക്കാം. തയ്യാറാക്കി സ്കൂളിൽ വരുന്ന സമയത്ത് ടീച്ചറിനെ ഇത് കാണിക്കും. അപ്പൊ നമ്മള് മീനയുടെ കൂട്ടുകാരെല്ലാം വീട്ടിൽ വന്നു, അവര് പോസ്റ്റർ കണ്ടു, പോസ്റ്റർ നമ്മൾ തയ്യാറാക്കി. അപ്പം മീന പറഞ്ഞില്ലായിരുന്നോ ഇതിന്റെ പിന്നിലൊരു കഥയുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ആ കഥയുടെ കുറച്ച് ഭാഗം കൂടി നമുക്കൊന്ന് വായിച്ചിട്ട്. ജന്മദിന കീ ബധായി ഹോ ഗുൽമോഹർ നിർമ്മലേ ഹസ്കർ കഹ മീന അബ് ബധാവോ ഗുൽമോഹർ കാ ജന്മദിന ക്യോ മനാ രഹി ഹോ നിർമ്മലേ പൂച്ച ഇഹു ബേചാര പിച്ചലേ രവിവാർ കോ ഹി കടാ ജാനേ വാലാ താ മീന ബോലി ക്യോ क्योंकि इस पर फूल नहीं आ रहे थे छह साल पहले घर तैयार हो जाने के बाद माम ने बगीचा लगवाया, हरी घास लिखवाई, फूलों की क्यारियां बनवाई, अमरूद आम और गुलमोहर के दो दो पौधे लिखवाए, एक में से लाल और दूसरे में से पीले रंग के फूल നികന്നെ ചാകിയേ തേ പേടി ലഗാനേക്ക് കുച്ച് സാൽ ബാദ് ഏക് മേം സേ പീലേ രംഗ് കേ ഫൂൽ നികലായേ ലേക്കിൻ ഇസ് പേട് പർ ചൗദേ സാൽ ഫീ ഫൂൽ നഹീം ആയേ അച്ഛാ തോ ഫ നിർമ്മലിനെ പൂച്ച മാംനെ കഹ ഇസ് പേട് കോ കട്വാ കർ ദൂസരാ ലഗ്വാതേ ഹേ പർ മയം ഇസ് പേട് കോ ബഹുത്ത് ചാകത്തീ തീ मैं सोचती इस पेड़ पर फूल तो नहीं आए मगर इसके पत्ते और इसकी डाले कितनी सुंदर है, कितनी ठंडी ठंडी छाया देती है और मेरे कमरे की खिड़की से कितना अच्छा लगता है। मैं सोचती इस पेड़ पर एक न एक दिन जरूर फूल आएंगे। माम ने पक्का फैसला लिया था, पेड़ कटवाने का। मैंने माम से बड़े प्यार से कहा, माम अगर अगली गर्मी में भी इस पर फूल न आए तो अवश्य से कटवा दीजिए। मैम चुपके चुपके इसे कुछ और पानी दे आती, किंतु इस गर्मी में भी इस पर कोई फूल नहीं खिला। इस पर मैं बहुत उदास थी। मैं ने सोचा माम इसको जरूर कटवा देगी। एक दिन माम ने माली से कहा, इस गुलमोहर को काट दो
ഓറിസ്കി ജഗഗപ്പർ ദൂസര ഗുൽമോഹർ ലഗാവോ ജന്മദിൻ കി ബതായി ഗോ ഗുൽമോഹർ നിർമ്മൽനി ജന്മദിൻ കി ബതായി ഗോ ഗുൽമോഹർ എന്ന് വെച്ചാൽ എല്ലാ ഗുൽമോഹറെ നിനക്ക് ജന്മദിന ആശംസകൾ. നമ്മൾ ബതായി കാരുടെ നേരെ അങ്ങനെ ആരും പറഞ്ഞില്ലായിരുന്നോ? നിർമ്മൽനി ഹസ്കർ ഹസ്നാന്ന് വെച്ചാൽ ചിരിക്കുക. ഹസ്കർ കക മീന ബതാവോ ഗുൽമോഹർക്ക ജന്മിക്കോ മനാരിണിയോ മീന ബതാവോ മീനെ പറയൂ, ഗുൽമോഹറിന്റെ ജന്മദിനം എന്തുകൊണ്ടാണ് ആഘോഷിക്കുന്നത്? ക്യോ മനാരണിയോ? നിർമ്മലിനെ പൂച്ച. ആരാണ് ചോദിച്ചത്? നിർമ്മലിനെ പൂച്ച. ഏക്കു ബേച്ചാര പിച്ചലേ രവിവാർക്കോ ഈ കടാജാനിവാലാതാവേക്കു ബേച്ചാര എന്ന് വെച്ചാ പാവം. പിച്ചലേ രവിവാർക്ക് കഴിഞ്ഞ ഞായറാഴ്ച ഈ കടാജാനിവാലാതാ ഇതിനെ മുറിച്ച് കളയേണ്ടതായിരുന്നു. മീന ആര് പറഞ്ഞു? മീന പോലി. ക്യോ ഇപ്പൊ ചോദിച്ചു, നിർമ്മൽ ചോദിച്ചു, ക്യോ എന്തുകൊണ്ട്? ക്യോങ്കി ഇസ് പർ പൂൽ നഗിയാരേ, ഇതിനകത്ത് എന്ത് എന്തുകൊണ്ടെന്നാൽ ഇതിനകത്ത് പൂൽ നഗിയാരേ, പൂക്കളൊന്നും വന്നില്ല. ചഹുസാൽ പകലേ ഘർ തയ്യാറോ ജാനേക്കേ വാത്, ആറ് വർഷങ്ങൾക്ക് മുമ്പ് വീട് തയ്യാറാക്കി കഴിഞ്ഞിട്ട് ഞാനേക്കെ വാത്, മാമിനെ ബഗീച്ച ലഘുവായ. മാമിനെ ആരാണ് ചെടിയോട് നട്ടത്? ബഗീച്ച പൂന്തോട്ടത്തിലെ അമ്മ പൂന്തോട്ടം നിർമ്മിച്ചു, പൂന്തോട്ടത്തിൽ ഞാൻ നട്ടു. ഹരിഹാസ് ലഘുവായി, ഫൂലോങ്കിക്ക് ആര്യ മെൻവായി, അങ്ങനെ തടങ്ങളൊക്കെ എടുത്ത് അമ്മ എന്ത് ചെയ്തു? ചെടികൾ നട്ടു. ആ കൂട്ടത്തിൽ എന്തിനെയും നട്ടു? ഗുൽമോഹറിന്റെ ചെടിയെ നട്ടു. അമരൂത് ആമ ഓർ ഗുൽമോഹർ. അമരൂത് അമരൂത് എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? പേരമരം. ആമ മാവ്. അങ്ങനെ ഒന്ന് രണ്ട് ചെടികൾ നട്ടു. അതിൻ്റെ കൂടെ എന്തിനേയും നട്ടോ? ഗുൽമോഹറിനെയും. അവിടെ പൂന്തോട്ടത്തിൽ ബഗീച്ച എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ബാഗ്, പൂന്തോട്ടം. പൂന്തോട്ടത്തിൽ എന്ത് ചെയ്തു? ലഘുവായ നട്ടു. ഏക്ക് മെംസേ ലോആ ലോർ ദൂസരംസേ ഫീലേ രംഗിക്കേ പൂൽ നിഖരിനേ ചാകിയത്. ഏക്ക് മീൻസ് ഒന്നില് ലാൽ നിറത്തിലുള്ള പൂവും ദൂസരയില് പീലേ രംഗിക്കേ പൂല്. ഇത് പീല എന്ന് വെച്ചാൽ എന്താണ്? പീല മഞ്ഞ, മഞ്ഞ നിറത്തിലുള്ള പൂ വന്നു. പേടിലകാനെ കുച്ച് സാൽവാത്, ഏക്ക് മീൻസേ പീല രംഗിക്കേ പൂൽ മികലായ. പക്ഷേ 4 വർഷം കഴിഞ്ഞിട്ടും മറ്റേ 2 ചെടിയിലും പൂക്കൾ വന്നിട്ടും ഇതിനകത്ത് പൂ വന്നില്ല. എഴുതി വന്നില്ല അല്ലേക്ക് നിസ്പർപ്പേട് പർ ചൗതേ സാക്ഷി പൂൽ നൽകിയായി. 4 വർഷം കഴിഞ്ഞിട്ടും ഈ ഗുൽമോ മറ്റേ 2 ചെടിയിലും പൂക്കൾ വന്നിട്ടും ഈ ഗുൽമോഹറിന്റെ ചെടിയിൽ എന്ത് വന്നില്ല? പൂക്കൾ വന്നില്ല. നഗിയായി അച്ചാത്തോഫർ. അപ്പോഴത്തേക്ക് നിർമ്മലിന് കഥ കേൾക്കാനൊന്ന് വലിയ ആവേശമായി. അച്ചാത്തോഫർ ബാക്കി പറ ബാക്കി പറ. നിർമ്മലിനെ പൂച്ച നിർമ്മൽ പറഞ്ഞു ചോദിച്ചു. ബാക്കി വൈകിട്ട് ടീച്ചർ. മാമിനെ കഹ ഇസ് പേടുക്കോ കൺവാക്കർ ദൂസരേ ലഘുവാത്തേക്ക്. അപ്പൊ 4 വർഷം കഴിഞ്ഞിട്ട് അതിൽ പൂവ് വരാഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്തുണ്ടായി? ദേഷ്യമുണ്ടായി. നമ്മള് പൂക്കൾ പൂന്തോട്ടത്തിൽ ചെടികൾ നടന്നത് പൂക്കൾ വരാനല്ലേ. അപ്പൊ 4 വർഷം കഴിഞ്ഞിട്ടും ഈ ഗുൽമോഹറിന്റെ പേടില് പൂക്കൾ വരാഞ്ഞപ്പോൾ മീനയുടെ അമ്മയ്ക്ക് ദേഷ്യമായി. മാമിനെ കഹ ഇസ് പേടുക്കോ കൺവാക്കർ ദൂസരേ ലഘുവാത്തേ. അമ്മ പറഞ്ഞു ഇതിനെ മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് വേറെ ഒരു കൺവാത്തേക്ക് കടുവാക്ക ദൂസര ലഘുവാതിന് വേറെ ഒരു ചെടി നടാമോ? ബഹുത്ത് ചാകത്തിയത്. പക്ഷെ എനിക്ക് ഈ ചെടി വളരെയധികം എന്തിനായിരുന്നു? വളരെയധികം പ്രിയപ്പെട്ടതായിരുന്നു. ഞാൻ ചിന്തിച്ചു ഈ സ്പേഡ് പറവോ ഇതില് പൂവൊന്നും വരത്തില്ലായിരിക്കും. മകർ റിസ്കേ പത്തയോ റിസ്കി ഡാലി ഇത്തനി സുന്ദർക്കെ. പക്ഷെ ഇതിന്റെ ഇലകളും ഇതിൽ ഡാലി എന്ന് വെച്ചാൽ ശിഖരങ്ങൾ എത്ര മനോഹരമാണ്. സുന്ദർ ഹേ ഇതിനി ഠണ്ടി ഠണ്ടി ചായാതേതി ഹേ. നല്ല തണുത്ത കാറ്റാണ് ഈ മരത്തിൽ നിന്ന് വീശുന്നത്. ഠണ്ടി ഠണ്ടി ചായ എന്ന് വെച്ചാൽ എന്താണ്? തണുത്ത കാറ്റ് വീശുന്നത്. ഠണ്ടി ഠണ്ടി ചായാതേതി ഹേ ഓർ മേരെ കമരേക്ക് കിട്ടീസേ ഇത്തന അച്ചാലെത്ത ഹേ. വെച്ചെന്താണ്? എൻ്റെ ഞാൻ കിടക്കുന്ന മുറിയുടെ അടുത്തേക്കാണ് ഈ ഗുൽമോഹറിൻ്റെ പേട് നിൽക്കുന്നത്. അപ്പോൾ എനിക്കത് വളരെയധികം അതിനെ ഭയങ്കര ഇഷ്ടമാണ് അതിനെ ആ ഗുൽമോഹറിൻ്റെ പേടിന്. മൈ സോച്ചി തീസ് പേട് പറയേക്കിനേക്കിതിൽ സെരൂർ പൂലായ. ഇതിനകത്ത് എന്തെങ്കിലും ഒരു ദിവസം ഇതിലെന്ത് പൂ വന്നേക്കും എന്ന് ആരാഗ്രഹിച്ചു? ആരാഗ്രഹിച്ചു? നിർമീന ആഗ്രഹിച്ചു. മാവിനെ പൊക്ക പൻസലാരിയാത. പക്ഷേ അമ്മ കടുത്ത തീരുമാനമാണ് എടുത്തത്. എന്താണ്? മൈ അകലി അഗർ അകലി ഗർമ്മിയും പൂലായേ തോ അവശേ കടുവാ ദീതിയെ. അകലി ഗർമ്മി എന്ന് വെച്ചാൽ അടുത്ത
ചൂട് സമയത്ത് ഗർമ്മിക്ക് ദിനം ഗർമ്മി ചൂട് കാലത്ത് ഇവര് പൂ വന്നില്ലെങ്കിൽ എന്താണ് ഇപ്പൊ പൂവിന് ആയതോ കടുവാജി ഞാൻ എന്തായാലും തീർച്ചയായും മുറിക്കും. മൈ ചുക്കെ ചുക്കേ കുച്ചോർ പാനി ദേ അവൾ എന്ത് ചെയ്തു ആരും കാണാതെ അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ അതിന്റെ മൂട്ടിൽ കൊണ്ടുവന്ന് ഒഴിച്ച് ഹിന്ദു ഈസ് ഗർമി മേബി ഈസ് പറ പോയി പൂവിനാക്കിയില്ല ഹിന്ദു ഈസ് ഗർമി മേബി ചൂട് കാലാവസ്ഥയിൽ ഇതിൽ പൂവിൽ വന്നില്ലെങ്കിൽ പൂവിനാക്കിയില്ല ഈസ് പറഞ്ഞ വളരെയധികം വിഷമമുണ്ടായിരുന്നു ഈ ചൂട് കാലാവസ്ഥയിൽ ഇതിൽ പൂവ് ഉണ്ടായില്ലെങ്കിലും മൈനെ സോച്ച അവൾ ചിന്തിച്ചു മൈസ്കോ സെരൂർ കടുവാതെ ചെയ്തു പൂ വന്നില്ലെങ്കിൽ അമ്മ തീർച്ചയായും ഇനി അത് മുറിക്കും. ഏകദിൻ മാമിനിയ മാലീസേ കഹ ഒരു ദിവസം അമ്മ പൂന്തോട്ടക്കാരനോട് പറയുന്നത് കേട്ടു ഇസ് ഗുൽമോഹർക്കോ കടാത്തോ ഗുൽമോഹർ ലഹാവോ എന്താണ് ഈ ഗുൽമോഹറിന്റെ ഇസ് ഗുൽമോഹർക്കോ കടാത്തോ ഈ ഗുൽമോഹർ മുറിച്ചിട്ട് ഇതിന്റെ സ്ഥാനത്ത് വേറെ ഒരു ഗുൽമോഹറിന്റെ വീട് നടാനാര് ആരാരോട് പറഞ്ഞു മാമ്നെ മാലീസേ കഹ അമ്മ അമ്മ ആരോട് പറഞ്ഞു പൂന്തോട്ടക്കാരനോട് പറഞ്ഞു. അപ്പം എന്തിനാണ് അവള് മീനാസെ ഗുൽമോഹർക്കുച്ച് പാനീതത്തി ഐസോ കർത്തിയേ അവൾ എന്തിനാണ് ഗുൽമോഹറിനെ കുറിച്ച് പാനി ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത് അഗരി ഗർമി മേംഹി ഇസേ പൂൽ നഹി ഹിലാത്തോ മാം ഇസ്കോ തരൂർ കടുവാദേഹി ഇസല്ലേ ഉസ്നെ ഐസാക്കിയ അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. അപ്പം അവൾക്ക് അമ്മയുടെ മനസ്സിൽ ചിന്തകൊണ്ട് എന്തായാലും എന്റെ ഗുൽമോഹറില് പൂ വരുമായിരിക്കും വരും വരാതിരിക്കത്തില്ല അതിനാണ് അവള് ഇനി ചെടിക്ക് ആ ഗുൽമോഹറിന്റെ വീടിന് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഈ ഭാഗം ഈ ഗുൽമോഹറിന്റെ പൂവിന് ചെടിക്ക് അത് പൂ വരുമോ എന്നൊക്കെ ഉള്ള ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലെ ഇതിലൂടെ മനസ്സിലാക്കാം. ഇനി ടീച്ചർ ഒരു പ്രാവശ്യം കൂടി ഈ ഇത്രയും ഭാഗം ഒന്നുകൂടി വായിക്കുകയാണ്. എല്ലാവരും ഒന്നുകൂടി ശ്രദ്ധിച്ച് ഇരിക്കണം. എന്നിട്ട് എല്ലാവരും ഇത് വായിക്കണം. വായിച്ചിട്ട് ഇതിൻ്റെ ശബ്ദവും അർത്ഥങ്ങളൊക്കെ കണ്ടുപിടിച്ച് എഴുതണം. അപ്പൊ ടീച്ചർ ഒന്നുകൂടി വായിക്കട്ടെ. ജന്മദിൻകി ബദായി ഹോ ഗുൽമോഹർ നിർമ്മലിനേ ഹസ്കർ കഹ മീന അപ്പൊ ബദാവോ ഗുൽമോഹർ ക ജന്മദിൻ ക്യോ മനാരേഖി ഹോ നിർമ്മലിനെ പൂച്ച ലഘുവായേ പർമയും ഇസ് പേടുകോ ബഹുത്ത് ചാകുത്തി തീ മയും സോച്ചി ഇസ് പേടുപർ പൂൽത്തോ നഹിയായേ മകർ ഇസ്കെ പത്തേ ഓറിസ്കി ഡാലേ കിത്തനി സുന്ദർ ഹേ കിത്തനി ഠണ്ടി ഠണ്ടി ചായ ദേതി ഹേ ഓർ മേരെ കമരേക്കി കിട്ടി സേ കിത്തന അച്ഛാ ലഗത ഹേ മയും സോച്ചി ഇസ് പേടുപർ ഏകിനെ ഏക ദിൻ സരൂർ പൂലായേ ഹേ മാമ്യെ പക്ക പംസലാലിയ ലിയാഥ പേട് കഡ്വാനേക മൈമ്യെ മാംസേ വെടേ പ്യാർസേ കഹ മാം അഗർ അഗലി ഗർമി മേംഫി ഇസ്പർ പൂല്യ ആയതോ ആ വേഷ ഇസേ കഡ്വാ ദീജിയേ മയം ചുക്കേ ചുക്കേ ഇസേ കുച്ച് ഓർ പാനി ദേ ആദി കിന്ദു ഇസ് ഗർമി മേംഫി ഇസ്പർ പോയി ഫൂൽ നഹിഹില ഇസ്പർ മയം ബഹുത്ത് ഉദാസതി മൈനെ സോച്ച മാം ഇസ്കോ സരൂർ കടുവാ ദേഹി ഏക ദിൻ മാമ്നെ മാലീസേ കഹ ഇസ് ഗുൽമോഹർക്കോ കടോ ഓർ ഇസ്കി ലഹുപർ ദൂസര ഗുൽമോഹർ ലഗാവോ. ഇന്നിപ്പോ നമ്മൾ ഇവിടെ വരെയാണ് ടീച്ചർ വായിച്ച് നിർത്താൻ പോകുന്നത്. ഇതിന്റെ അടുത്ത ഭാഗത്തിനകത്ത് ഗുൽമോഹറിൽ പൂ വരുമോ എന്നൊക്കെയുള്ള ഭാഗം നമ്മൾ അടുത്ത ഭാഗത്ത് നോക്കാം.
അതിനു മുമ്പേ ടീച്ചർ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറയുകയാണ്. ടീച്ചർ ആദ്യം പോസ്റ്റർ തയ്യാറാക്കാൻ പഠിപ്പിച്ചു. പോസ്റ്റർ തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള സൂചനകൾ ടീച്ചറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു പോസ്റ്റർ ഇതിനെക്കുറിച്ച് വിശ്വ പര്യാവരണ ദിവസം ജൂൺ 5 വിശ്വ പര്യാവരണ ദിവസത്തിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കണമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഈ പാഠം നല്ലവണ്ണം വൃത്തിയായിട്ട് നിങ്ങൾ വായിക്കണം. വായിച്ച് ഇതിനകത്തെ വാക്കുകളൊക്കെ മനസ്സിലാക്കി ആ വാക്കുകളുടെയൊക്കെ അർത്ഥം കണ്ടുപിടിച്ച് ബുക്കിലേക്ക് എല്ലാവരും എഴുതണം. എല്ലാവരും എഴുതുമെന്ന് ടീച്ചർ വിശ്വസിക്കുന്നു. ഇനി ഇന്നത്തെ ആദ്യത്തെ കക്ഷ സമാപ്തവും. അങ്ങനെ ഈ കക്ഷാമേ ദേഹം.